നമസ്കാരം. കേരളീയം ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലത്ത് ശാസ്താംകോട്ട ശാസ്താം നടയിൽ വിസ്മയ എന്ന യുവതിയെ ഭർതൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ജാമ്യഹർജിയിൽ ഇന്ന് വാദം കേട്ടു. ഹർജിയിൽ തിങ്കളാഴ്ച വിധി പറയും. കേസ് പോലീസ് കെട്ടിച്ചമച്ചതാണെന്നും ആത്മഹത്യയുടെ കാരണം കിരണാണെന്ന് വരുത്തി തീർക്കാനും പോലീസ് കിണഞ്ഞു ശ്രമിക്കുകയാണെന്നും 306 വകുപ്പ് പോലും നിലനിൽക്കാത്ത കേസിൽ ഒരു മാസമായി തന്റെ കക്ഷിയെ ജയിലിൽ അടച്ചിരിക്കുകയാണെന്നും അതിനാൽ ജാമ്യം നൽകുന്നത് പരിഗണിക്കണമെന്നും ആളൂർ കോടതിയിൽ ഉയർത്തി. മന്ത്രി ശശീന്ദ്രൻ ഇടപെടുകയും വിവാദമാവുകയും ചെയ്ത കൊല്ലത്തെ പീഡനക്കേസിൽ പോലീസിനില്ലാത്ത ശുഷ്കാന്തി കിരൺകുമാർ കേസിൽ കാണിക്കുന്നത് സംശയാസ്പദമാണെന്നും ആളൂർ കോടതിയെ അറിയിച്ചു. എന്നാൽ പോലീസിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് സേതുനാഥപിള്ള ജാമ്യം നൽകുന്നതിനെ ശക്തമായി എതിർത്തു. കേസിന്റെ അന്വേഷണവും തെളിവെടുപ്പും പകുതി വഴിയിലായപ്പോഴാണ് പ്രതിയായ കിരൺകുമാറിന് കോവിഡ് ബാധയുണ്ടാകുന്നത്. അതിനാൽ കോടതി തെളിവെടുപ്പിനായി നൽകിയ സമയം പോലും ഉപയോഗിക്കാൻ പോലീസിനായില്ല. അതിനാൽ ഇപ്പോൾ ജാമ്യം നൽകിയാൽ കേസിനെ സാരമായി ബാധിക്കുമെന്നും ജാമ്യം ലഭിച്ചാൽ സ്വാധീനം ഉപയോഗിച്ച് സാക്ഷികളെ കൂറുമാറ്റാനും കേസിനെ ദുർബലപ്പെടുത്താനും പ്രതി ശ്രമിക്കാൻ സാധ്യതയുണ്ടെന്നും സേതുനാഥപിള്ള കോടതിയെ അറിയിച്ചു. ഇരുഭാഗവും കേട്ട കോടതി പ്രതിക്ക് ജാമ്യഹർജിയിൽ വിധി പറയാനായി തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. കോവിഡ് ബാധിതനായി നെയ്യാറ്റിൻകര സബ് ജയിലിൽ ചികിത്സയിലായിരുന്ന കിരണിന് കോവിഡ് നെഗറ്റീവ് ആയതിനാൽ ഇയാളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് ജാമ്യം തേടി കിരണിന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ബി എ ആളൂർ കൊല്ലം സെഷൻസ് കോടതിയെ സമീപിച്ചത്. എന്തായാലും വിധി പറയുന്ന തിങ്കളാഴ്ചയും കോടതി മാധ്യമപ്രവർത്തകരെ കൊണ്ട് നിറയുമെന്ന് ഉറപ്പായി. ന്യൂസ് ഡെസ്ക്, കേരളീയം.